ശ്ലാഘയ ചുരുത്മേലെ ദമയന തസ്മൈ ശ്രീ ഗുരവേ നമഃ ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകദാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീ ഗുരോ ശ്രീയുതാവതകമലം ശ്രീ ഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാൻവിതം തം സജീവം സദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാൻവിതാംശ്ച പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തീകം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനേ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാധാമദായ നഗരഗ്രാമദാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ മൂകം കരോതി വാചാലം ഭംഗും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ നീലാചല നിവാസായ നിത്യായ പരമാത്മനെ ശ്രീബലഭദ്ര സുഭദ്രാഭ്യാം ജഗന്നാഥായ തേ നമ ഹരേ കൃഷ്ണ. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എവിടെ എന്താണ് പറഞ്ഞത് ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? ഇന്നലെ പ്രഭു അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾ കേൾക്കണം. കുറഞ്ഞത് ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും അത് കേൾക്കാൻ ശ്രമിക്കുക, എങ്കിലേ അത് മനസ്സിലാവുകയുള്ളൂ. ഹരേ കൃഷ്ണ. നമ്മൾ ഭഗവാന്റെ ആ സുപ്രീമസിയെ കുറിച്ച് പറഞ്ഞു ഇല്ലേ? പിന്നെ ഭഗവാന്റെ തന്നെ ശക്തിയാണ് നമ്മള് ജീവാത്മാക്കള്, പരാസ്യ ശക്ത വിവിധൈവ ശ്രൂയതേ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഭൗതിക എനർജി എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയുടെ നാലിൽ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കി നാലിൽ മൂന്ന് ഭാഗവും ആധ്യാത്മിക ലോകത്തിലാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഭഗവാൻ ഉപരിയായിട്ടോ ഭഗവാന് തുല്യമായിട്ടോ ആരും തന്നെ ഇല്ല. പിന്നെ ഭഗവാന്റെ മൂന്ന് ശക്തികളെ കുറിച്ച് പറഞ്ഞു ഇല്ലേ? ക്ലാദിനി, സന്ധിനി, സംവിത്ത്. ക്ലാദിനി ശക്തി രാധാറാണിയാണ്. സന്ധിനി ശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തി, ഭഗവാന്റെ ഐശ്വര്യങ്ങള്. പിന്നെ സംവിത്ത് എന്ന് പറയുന്നത് ജ്ഞാനം, ഭഗവത് ജ്ഞാനം. ഈ മൂന്ന് ശക്തികളെ കുറിച്ച് പറഞ്ഞു. പിന്നീട് നമ്മള് ബ്രഹ്മാവിന്റെ കഥ പറഞ്ഞു ഇല്ലേ? ബ്രഹ്മാവ് ദ്വാരകയിൽ ഭഗവാനെ കാണാൻ വന്നതും
ഭഗവാന് ബ്രഹ്മാവിനെ ബ്രഹ്മാവിന്റെ സ്ഥാനം എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നത്. അതായത് ഏറ്റവും കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്, അതിൽ ഏറ്റവും ചെറുതാണ് നമ്മുടെ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. അപ്പം ഇത്ര ചെറിയ ബ്രഹ്മാണ്ടത്തിന്റെ അധിപനായതുകൊണ്ടാണ് ബ്രഹ്മാവിന് നാല് തലങ്ങൾ. കാരണം എന്താ വെച്ചാൽ അത്രയും ബുദ്ധി, അത്രയും ചിന്ത മതി, അത്രയും ബുദ്ധി മതി. അതേസമയം മറ്റുള്ള ബ്രഹ്മാണ്ടങ്ങളൊക്കെ വലുതാണ്. ഓരോ ബ്രഹ്മാണ്ടത്തിന്റെയും വലിപ്പം അനുസരിച്ചിട്ടാണ് അവിടെയുമുണ്ട് ബ്രഹ്മാവ്. അപ്പൊ എല്ലാ ബ്രഹ്മാക്കളുടെയും തലകളുടെ എണ്ണം എന്ന് പറയുന്നത് ആ ബ്രഹ്മാണ്ടത്തിന്റെ വലിപ്പം അനുസരിച്ചിട്ടാണ്. കാരണം അത്രയും ബുദ്ധി ഉപയോഗിക്കണം, സൃഷ്ടി നടത്തണമെങ്കിൽ ബുദ്ധി വേണ്ടേ. അപ്പം ചിന്തിക്കാനും ഉള്ള ശക്തി വേണം, സൃഷ്ടിക്കാനുള്ള കഴിവ് വേണം. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള തലകളാണ് കൊടുത്തിരിക്കുന്നത് ഓരോ ബ്രഹ്മാക്കൾക്കും. അത് ബ്രഹ്മാവിനെ മനസ്സിലാക്കി കൊടുത്തു ഭഗവാൻ. ഇനി നമുക്ക് ഭഗവാനെ കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല. നമുക്ക് പറ്റുന്നിടത്തോളം ഓരോ ക്ലാസ്സിലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ശ്രമിക്കാനേ പറ്റൂ, പറയാൻ സാധിക്കത്തില്ല. നമുക്കൊരു എളിയ പരിശ്രമം നടത്താം. അപ്പം നമ്മൾ ബ്രഹ്മജ്യോതിയെ കുറിച്ച് പറഞ്ഞു അല്ലേ. ബ്രഹ്മജ്യോതി എന്താണ്? ഭഗവാന്റെ ശരീരത്തിലെ ആ പ്രകാശമാണ് ബ്രഹ്മജ്യോതിയായിട്ട് കണക്കാക്കുന്നത്. ആ പ്രകാശം തന്നെയാണ് സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം എന്ന് പറയുന്നത്. അതാണ് ഇമ്പേഴ്സണൽ എഫർജൻസീസ് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ. അപ്പൊ ഇതിനെ കുറിച്ച്, ഈ ബ്രഹ്മജ്യോതിയെ കുറിച്ചിട്ട് ശ്രീല പ്രഭുപാദര് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അതായത് നമ്മള് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ മലകളൊക്കെ നമുക്ക് ദൂരെ നിന്ന് കാണാൻ സാധിക്കും ഇല്ലേ, പക്ഷെ അത് അവ്യക്തമായിരിക്കും. നമുക്ക് മലകളെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കില്ല, അവ്യക്തമാണ്. ഇതുപോലെ അവ്യക്തമാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ആ ബ്രഹ്മജ്യോതിയിൽ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. അതേസമയം നമ്മൾ മലകളോട് അടുത്തടുത്ത് ട്രെയിൻ വരുമ്പോൾ ആ മലകളൊക്കെ നമുക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതാണ് പരമാത്മാ എന്ന് പറയുന്നത്. അപ്പം അതിലുള്ള പിന്നെ വൃക്ഷങ്ങള്, വീടുകളുണ്ടെങ്കിൽ അത്, പുഴയുണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ റോഡുകള്, റോഡിൽ കൂടി പോകുന്ന വാഹനങ്ങൾ, ഇതൊക്കെ കുറച്ചും കൂടി വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം ട്രെയിന് മലയുടെ അടുത്ത് വരുമ്പോഴോ എല്ലാം വ്യക്തമായിട്ട് കാണാൻ സാധിക്കും ഇല്ലേ. അതിലുള്ള വൃക്ഷങ്ങള്, പൂക്കള്, വീടുകള്, ഇതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പം ബ്രഹ്മജ്യോതിയില് നമുക്ക് ഭഗവാനെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കില്ല, പക്ഷെ നമ്മൾ പരമാത്മാവിനോട് അടുത്ത് കഴിഞ്ഞാല് കുറച്ചൊക്കെ നമുക്ക് വ്യക്തമാകും. ഭഗവാനോട് അടുത്ത് കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളെ പരിപൂർണമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതേപോലെ വേറൊരു ഉദാഹരണം പറയാം. ഒരു ഗ്രാമത്തില്, ഒരു ഉൾപ്രദേശത്തെ ഒരു ഗ്രാമമാണ്, അവിടെ ട്രെയിൻ വന്നു. അപ്പം എല്ലാവരും ട്രെയിൻ കാണാനെത്തി. രാത്രി സമയത്താണ് ട്രെയിൻ അവിടെ ഓടിത്തുടങ്ങിയത്. അപ്പം പുറത്തുള്ള ഒരാള് ആ ഗ്രാമവാസികളുടെ ഒരാളോട് ചോദിച്ചു, നിങ്ങളുടെ ട്രെയിൻ കണ്ടോ? കണ്ടു. അപ്പൊ അതെങ്ങനെ ഇരിക്കും? അപ്പൊ പറഞ്ഞു, ലൈറ്റ് പോലാണ് ഇരിക്കുക. കാരണം എന്താണ്? ട്രെയിൻ വരുമ്പോൾ ദൂരെ നിന്നാണ് പ്രകാശം കാണുക. ആദ്യം പ്രകാശമാണ് നമ്മളുടെ ദൃഷ്ടിയിൽ വരിക ഇല്ലേ. നമ്മൾ സ്റ്റേഷനിൽ രാത്രി സമയത്ത് ട്രെയിൻ കയറാൻ നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കുന്നത് ട്രെയിൻ വരുന്നു എന്ന്? പ്രകാശം ആദ്യമേ കാണാൻ സാധിക്കും, ദൂരെ നിന്നേ പ്രകാശം കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ പറയും, ദാ ട്രെയിൻ വരുന്നുണ്ട് എന്ന് പറയും ഇല്ലേ. അതുപോലെ ആ വ്യക്തി പറഞ്ഞു, വലിയ വെളിച്ചമാണ് ട്രെയിന് എന്ന് പറഞ്ഞു. പിന്നെ വേറൊരാളിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ട്രെയിന്? ആ വ്യക്തി പറഞ്ഞു, ട്രെയിനിന് കുറേ മുറികളുണ്ട് എന്ന് പറഞ്ഞു. മൂന്നാമത് ഒരാളിനോട് ചോദിച്ചു, നീ കണ്ടോ ട്രെയിൻ എങ്ങനെയുണ്ട്? ആ വ്യക്തി നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു, ട്രെയിന് എഞ്ചിൻ ഉണ്ട്, പിന്നെ ദൂരെ നിന്ന് പ്രകാശം കാണാം, അതുപോലെ തന്നെ കമ്പാർട്ട്മെന്റുകളുണ്ട്, കമ്പാർട്ട്മെന്റിൽ സീറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ഫാൻ ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, ഇങ്ങനെയെല്ലാം ആ വ്യക്തി നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു. അപ്പൊ ഇതേപോലെയാണ് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്ന് പറയുന്ന ത്രീ ആസ്പെക്ട്. അപ്പം നിങ്ങൾക്ക് ഇത് കുറെയൊക്കെ മനസ്സിലായിട്ടുണ്ടാകും അല്ലെ. എന്താണ് ബ്രഹ്മം, ബ്രഹ്മജ്യോതി എന്താണ്, എന്താണ് പരമാത്മാവ് ആരാണ്, ഭഗവാൻ ആരാണ്? ഈ പറഞ്ഞ ഉദാഹരണങ്ങൾ കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കുറെയൊക്കെ മനസ്സിലാക്കി എടുക്കാൻ സാധിക്കും. ഇപ്പം വേറൊരു ഉദാഹരണം കൂടി പറയാം. ഇതൊക്കെ നമുക്ക് പ്രഭുവാദര് പറഞ്ഞു തന്നിട്ടുള്ള ഉദാഹരണങ്ങളാണ്. ഇപ്പം മാമ്പഴം, മാമ്പഴം നമ്മൾ മരത്തിൽ ഇങ്ങനെ പഴുത്തു നിൽക്കുന്ന കാണുകയാണ്, കാണുന്നത് എന്താണ്? അത് ബ്രഹ്മജ്യോതിക്ക് തുല്യമാണ്. അതേസമയം നമ്മൾ ആ മാമ്പഴം പൊട്ടിച്ചു, പൊട്ടിച്ചത് വാസനിച്ചു, അത് മുറിച്ചു നോക്കി,
അപ്പൊ അതെന്താണ്? പരമാത്മാവിന് തുല്യമാണ്. അതേസമയം ആ മാമ്പഴം മുറിച്ചു നോക്കിയിട്ട് നമ്മൾ അത് രുചി ആസ്വദിക്കുകയാണെങ്കിലോ അത് ഭഗവാൻ എന്ന് പറയുന്ന തലത്തിന് തുല്യമാണ്. അപ്പം നമ്മൾ എങ്ങനെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം? നമ്മളുടെ ബുദ്ധിക്കനുസരിച്ചിട്ട് വേണം നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ. ഓരോരുത്തരും അവരവരുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ബ്രഹ്മജ്യോതിയും പരമാത്മാവിനെയും ഭഗവാനെയും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കണം എല്ലാവർക്കും. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് നമ്മൾ പരിപൂർണമായിട്ട് സമർപ്പിതരാവണം, ശരണാഗതി അടയണം. അപ്പൊ ഭഗവാൻ ഇങ്ങനെ പരിപൂർണമായിട്ട് സമർപ്പിതരായാല് അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? മായ വരും. അപ്പം മായ നമ്മളെ ഭഗവാനിലേക്ക് വിടാതെ തടുത്തു നിർത്തും. അപ്പൊ നമ്മള് മായയുടെ ആ നിർദ്ദേശത്തിന് കീഴടങ്ങുകയാണെങ്കിൽ നമ്മൾ പെട്ടു. നമ്മൾ അത് വകവെക്കാതെ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് കൃഷ്ണാവബോധത്തിന് മുന്നേറാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നു. ഭഗവാന് ഈ ഭൗതിക ലോകത്ത് അവതരിച്ചിട്ടുണ്ട്. നമുക്കറിയാം വൃന്ദാവനത്തില് ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് ഭഗവാൻ സ്വയം അവതരിച്ചതാണ്. അപ്പം അങ്ങനെയുള്ള ഭഗവാനെ മായ ബാധിക്കില്ലേ എന്ന് നമുക്ക് ഒരു സംശയം തോന്നിയേക്കാം. കാരണം എന്താണ്? ഈ ഭൗതിക ലോകം മായയുടെ കൺട്രോളിലാണ് അല്ലേ? പക്ഷേ ഭഗവാന് എവിടെ അവതരിച്ചാലും ഭഗവാനെ ഒരു തരത്തിലും മായ പിടികൂടില്ല. അതുപോലെ അപ്പൊ നമുക്ക് വേറൊരു സംശയം ഉണ്ടാകാം, നമുക്ക് എങ്ങനെ ഭഗവാനെ പോലെ മായ പിടികൂടാതെ നമുക്ക് നിലനിൽക്കാൻ സാധിക്കും എന്ന്? ഭഗവാന്റെ തന്നെ ശക്തിയാണ് മായ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ നമ്മൾ പരിപൂർണമായിട്ട് ആശ്രയിക്കുകയാണെങ്കിൽ മായയ്ക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഭഗവത്ഗീതയില്. മയാത്യക്ഷേണ പ്രകൃതി സൂയദേശ ചരാചരം. എൻ്റെ തന്നെ ശക്തിയായ മഹാമായ ഈ പ്രകൃതിയിലുള്ള എല്ലാ ചരാചരങ്ങളുടെയും ബന്ധനത്തിലാക്കുന്നു, നിയന്ത്രിക്കുന്നു എന്ന്. പക്ഷെ ആരാണ് എന്നെ പരിപൂർണമായിട്ട് ആശ്രയിക്കുന്നത്? അങ്ങനെയുള്ളവരെ മായ പിടികൂടില്ല എന്ന് ഭഗവാൻ തന്നെ നമ്മളോട് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് കേൾക്കാതെ അതനുസരിക്കാതെയാണ് നമ്മൾ പിന്നെയും മായയുടെ പിന്നാലെ ഇവിടെയാണ് സുഖം, ഇതാണ് ഏറ്റവും വലിയ ആനന്ദം എന്ന് കരുതി ഈ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത്. അപ്പം ഈ മായ നമ്മളെ പിടികൂടാതിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ മായയുടെ പിടിയിൽ നിന്ന് നമുക്ക് മോചിതരാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനെ പരിപൂർണമായിട്ട് ആശ്രയിക്കണം, ഭഗവാനിൽ നമ്മൾ പരിപൂർണമായിട്ട് സമർപ്പിതരാവണം. അതെങ്ങനെയാണ്? സേവനം ചെയ്ത് നമ്മൾ 24/7 ഭഗവാന്റെ സേവനത്തിൽ നിരതരാകുകയാണെങ്കിൽ മായയ്ക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മളുടെ അവബോധം എപ്പോഴും ഭഗവാനിലായിരിക്കും, ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളിലായിരിക്കും. അതായത് അതിനുള്ള ആ സാഹചര്യങ്ങളാണ് നമുക്ക് ശ്രീല പ്രഭുപാദർ ഉൾപ്പെടെയുള്ള ആചാര്യന്മാര് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് 4 മണി മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ അവബോധത്തില് ഭഗവാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ വിസ്മരിക്കുക ചെയ്യുക. അങ്ങനെ വരുമ്പോൾ മായയ്ക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അതെന്ത് വേണം? നമ്മൾ ഭഗവാന്റെ സേവനത്തിന് മുഴുകണം നമ്മൾ. അപ്പൊ എന്താണ് ഈ സേവനം എന്ന് പറഞ്ഞാല് ഭഗവാന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നത്. അത് ഏത് തരത്തിലായാലും ഭഗവാന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാണ് സേവനം എന്ന് പറയുന്നത്. അത് ഭഗവാന് പൂക്കൾ അർപ്പിക്കുന്നതാവാം, പൂക്കൾ പറിച്ച് മാല കെട്ടുന്നതാവാം, നിവേദ്യം തയ്യാറാക്കുന്നതാവാം, ഭഗവാന്റെ അഭിഷേകം ചെയ്യുന്നതാവാം, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാവാം. ഇങ്ങനെ പലതരത്തിലുണ്ട് സേവനങ്ങൾ. ഇതിലേത് ചെയ്താലും ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അത് ഭക്തിയുടെ സേവനമാണ്. അങ്ങനെ ആ സേവനത്തിൽ മുഴുകിയിരുന്നാൽ മായയ്ക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ആ ഭൗതിക അവസ്ഥ ഭൗതിക തലത്തിലായിരിക്കില്ല നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇവിടെ ആധ്യാത്മിക അവബോധത്തിന്റെ ആ ദിവ്യ ബലം കൊണ്ട് ഭൗതിക പ്രകൃതിയുടെ അല്ലെങ്കിൽ മായയുടെ ആ തലത്തെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നുണ്ട്, ജീവാത്മാക്കളായ നാമും ആധ്യാത്മിക ലോകത്തിലെ നമ്മുടെ പ്രവൃത്തികളും എല്ലാം എന്താണ്? അനശ്വരമാണ് എന്ന്. അതൊന്നും നശിക്കുന്നതല്ല, അതൊക്കെ എന്നെന്നും നിലനിൽക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈശോപനിഷത്തില് പറയുന്നുണ്ട്, ഒരു ശ്ലോകമുണ്ട് ഈശോപനിഷത്തില്, ഹിരൺമയേന പാത്രേണ സത്യസ്യാപി ഹിതം മുഖം തത്വം പോഷണ പാവൃണു സത്യധർമായ ദൃഷ്ടേ. എന്താണ് ഇതിന്റെ ആശയം?
അതായത് എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നു. എല്ലാവരുടെയും അഭയസ്ഥാനമാണ്, ആശ്രയമാണ് ഭഗവാൻ. ആ അങ്ങനെയുള്ള ഭഗവാന്റെ യഥാർത്ഥ മുഖം എങ്ങനെ മറച്ചു വെച്ചിരിക്കുകയാണ്? കണ്ണഞ്ചിക്കുന്ന ശോഭയാൽ, അതാണ് ഹിരൺമയേന പാത്രേണ സത്യസ്യാപി ഹിതം മുഖം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാന്റെ ആ മുഖം ആ കണ്ണഞ്ചിക്കുന്ന ശോഭയാൽ മൂടി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഭക്തന്മാരെ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് അവിടുന്ന് ഞങ്ങളോട് കരുണ കാട്ടിയാലും ആ അങ്ങയുടെ ആ മുഖത്തെ ആവരണം നീക്കി അങ്ങയുടെ യഥാർത്ഥ രൂപം ഞങ്ങൾക്ക് കാട്ടി തന്നാലും എന്ന് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അപേക്ഷിക്കാനുള്ള യോഗ്യത നമുക്ക് എങ്ങനെ കൈവരും? വെറുതെ ഇരുന്നാൽ കിട്ടില്ല. ഭഗവാന് സേവനം ചെയ്യണം. ഭഗവാന് ചെയ്യുന്ന സേവനത്തിൽ കൂടി നമുക്ക് ആ യോഗ്യത കൈവരിക്കാൻ നമുക്ക് സാധിക്കും. അപ്പം അവ്യക്തഗതവാദികൾക്ക് ഈ ബ്രഹ്മജ്യോതി അല്ലെങ്കിൽ ഭഗവാന്റെ ഈ പ്രഭാപൂരത്തിനപ്പുറം പോകുവാനും ഭഗവാന്റെ ആ തേജസ്സിന്റെ ഉറവിടത്തെ അല്ലെങ്കിൽ ആ ബ്രഹ്മജ്യോതിക്കപ്പുറം ഭഗവാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി അല്ലെങ്കിൽ അതിനുള്ള വിവേകം അവർക്കില്ല. അപ്പം ഈശോപനിഷത്തിൽ ഇത് വ്യക്തമായിട്ട് ഓരോ ശ്ലോകത്തിലും പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ശരീരത്തിലെ തേജസ്സാണ് ആ അവ്യക്തിഗത ബ്രഹ്മം അല്ലെങ്കിൽ ബ്രഹ്മജ്യോതി എന്നൊക്കെ നമ്മൾ പറയുന്നത്. ആ ബ്രഹ്മജ്യോതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ തുല്യമായിട്ടോ ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല. ഭഗവാന് ഭഗവത്ഗീതയിലെ ഭഗവാന് 13-ാമത്തെ ശ്ലോകം തൊട്ട് സോറി രണ്ടാമത്തെ അധ്യായത്തിലെ 13-ാമത്തെ ശ്ലോകം തൊട്ട് കുറേ ശ്ലോകങ്ങളിലെ ആത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട് ഭഗവാൻ. അശോച്യാൻ അന്വശോചസ്തം പ്രജ്ഞാവാദാംശ്ച ഭാഷത ഗദാസൂന ഗദാസുംച ജ്ഞാനശോചന്തി പണ്ഡിതാഹ. ഈ ശ്ലോകം മുതല് ഭഗവാനെ കുറിച്ച് ആത്മാവിനെ കുറിച്ച് ഇതെല്ലാം നമ്മളോട് ഉപദേശിക്കുന്നുണ്ട്. അതായത് ആത്മാവിനെ ഭൗതിക പദാർത്ഥത്തിൽ നിന്നും വേർതിരിച്ചറിയുന്നതിലൂടെയാണ് ഭഗവാന്റെ ഉപദേശങ്ങൾ ആരംഭിക്കുന്നത്. ഉപദേശം സമാപിക്കുന്നത് അവസാനിക്കുന്നത് എങ്ങനെയാണ്? അവസാന 18-ാം അധ്യായത്തിലെ ശ്ലോകം സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാശിച്ച എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ ശക്തികള് ആവേശിച്ചിട്ടുണ്ട് ഇതില്. ഭഗവാന്റെ സ്വന്തം സേവനത്തിനായിട്ട് ആദിശേഷന്റെ രൂപത്തില് വൈകുണ്ഠ ലോകങ്ങളില്, അതുപോലെ തന്നെ എല്ലാ ലോകങ്ങളെയും താങ്ങി നിർത്തുന്നത് ആരാണ്? അനന്തനാണ്. ഈ അനന്തൻ എന്ന് പറയുന്നത് ആരാണ്? ബലരാമനാണ്. ബലരാമനാണ് ആദിശേഷനായും അനന്തനായും ഒക്കെ വിസ്തരണം ചെയ്തിരിക്കുന്നത്. അതേക്കുറിച്ച് നമുക്ക് പിന്നീട് വരാം, മനസ്സിലാക്കാം. പിന്നെ സൃഷ്ടി ശക്തി കൊടുത്തു ബ്രഹ്മാവിന്. പിന്നീട് ഭഗവാന്റെ ജ്ഞാന പകർന്നു കൊടുത്തു ആർക്ക്? നാലു കുമാരന്മാർക്ക്, സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. അവർക്ക് ഭഗവത് ജ്ഞാനം, അതായത് നമ്മളെ പോലെയുള്ള പതിതാത്മാക്കൾക്ക് ബദ്ധാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ അവരിലൂടെ അറിവ് പകർന്നു നൽകി. പിന്നീട് ഭക്തി ശക്തി കൊടുത്തു ആർക്ക്? നാരദ മുനിക്ക്, ഭക്തി പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മെ പോലുള്ള ജീവാത്മാക്കളെ പരിപാലിക്കുന്നതിനായിട്ട് പൃഥു ചക്രവർത്തി, ശ്രീമദ് ഭാഗവതത്തിലെ പൃഥു ചക്രവർത്തിയെ കുറിച്ച് വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരശുരാമൻ, ദുഷ്ടൻ ദമന ശക്തിയായിട്ട് ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നതിനുള്ള ശക്തി കൊടുത്തു ആർക്ക്? പരശുരാമൻ. പിന്നെ ഭഗവാന്റെ വിവിധ ശക്തികള് ഈ പറയുന്ന 7 പേർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെയും ഉണ്ട്, നമുക്ക് ക്രമേണ ക്രമേണ മനസ്സിലാക്കാം. പിന്നീട് നമ്മൾ ഭഗവാന്റെ 3 ശക്തികളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അതായത് ക്ലാദിനി ശക്തി ഭഗവാൻ തന്നെയാണ്. അതായത് ഭഗവാനും രാധാറാണിയും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ഭഗവാന് ലീലകൾ ആടണം അല്ലെങ്കിൽ ഭഗവാനെ ആനന്ദിക്കണം എന്ന് വരുമ്പോഴാണ് അവർ രണ്ടാകുന്നത്. രാധയും കൃഷ്ണനുമായിട്ട് രണ്ടാകുന്നത്, അല്ലാത്തപ്പോൾ അവർ ഒന്ന് തന്നെയാണ്. രാധ കൃഷ്ണ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അവര് രണ്ടല്ല, ഒന്നു തന്നെയാണ്. പക്ഷെ നമുക്കുണ്ട് ആഹ്ലാദിനി ശക്തി ലേശം, പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ആ ആഹ്ലാദം ഭൗതികമായിട്ട് ആനന്ദിക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം എല്ലാ ഭഗവാന്റെ എല്ലാ വിസ്തരണങ്ങളിലും ആവിഷ്കാരങ്ങളിലും ഒക്കെ ഈ
ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത് ഈ ഹ്ലാദിനി ശക്തിയാണ്. അപ്പം ശക്തിയും ശക്തിമാനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. ശക്തിയില്ലാതെ ശക്തിക്ക് ഒരു ഉറവിടമുണ്ട്, അതാണ് ശക്തിമാൻ എന്ന് പറയുന്നത്. ശക്തിയില്ലാതെ ശക്തിമാൻ ഇല്ല, ശക്തിമാൻ ഇല്ലാതെ ശക്തിക്കും നിലനിൽപ്പില്ല. അതാണ് രാധയും കൃഷ്ണനും എന്ന് പറയുന്നത്. അപ്പൊ എവിടെയും നമ്മൾ ശക്തിയുടെ പേരാണ് ആദ്യം പറയുക, രാധ കൃഷ്ണ സീതാരാമൻ അല്ലെ ലക്ഷ്മി നാരായൺ, ഇങ്ങനെയാണ് നമ്മൾ പറയുക. പിന്നീട് ഈ ഭൗതിക ലോകത്തിന് വ്യക്തമായിട്ടും അവ്യക്തമായിട്ടും തലങ്ങളുണ്ട്. ഇതിനപ്പുറത്താണ് എന്ത് ആത്മീയ പ്രകൃതി എന്ന് പറയുന്നത്. ഈ ആത്മീയ പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ജീവജാലങ്ങളിലും സന്നിഹിതമായിട്ടുള്ള ജീവശക്തിയാണ് ഈ ആത്മീയ പ്രകൃതി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം എന്ന് പറയുന്നതും ജഡപദാർത്ഥങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. പഞ്ചഭൂതങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇവ കൊണ്ട് നിർമ്മിതമാണ്. അപ്പം ശരീരത്തെ ചലിപ്പിക്കുന്നത് എന്താണ്? ഈ ശ്രേഷ്ഠമായിട്ടുള്ള ഈ പ്രകൃതിയാണ്, അതായത് അവബോധം, അതായത് ആത്മാവാണ്. അതാണ് നമ്മൾ മരിക്കുമ്പോൾ മരണശേഷം നമ്മളുടെ നമുക്ക് ബോധമില്ല. കാരണം എന്താണ്? നമ്മളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോയി. പിന്നെ ഈ ശരീരം എന്തിനെങ്കിലും കൊള്ളുമോ? ഒന്നിനും കൊള്ളില്ല. അപ്പം ആത്മാവുള്ളപ്പോൾ മാത്രമേ നമുക്ക് എന്തുള്ളൂ, അവബോധമുള്ളൂ. ഈ ശരീരത്തിനെ നമുക്ക് ചലിപ്പിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ ഭൗതിക ലോകത്തിലെ പെരുമാറാനും ഒക്കെ ഉള്ള ശക്തി തരുന്ന എന്താണ്? ആത്മാവാണ്. ആത്മാവ് ശരീരം ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ജഡം എന്നാണ് പറയുക നമ്മൾ, ഇല്ലേ? ജഡം എന്ന പറയുക, നമ്മളുടെ പേര് പോലും പറയില്ല, ശവം എന്നേ പറയുകയുള്ളൂ. അപ്പം ആത്മീയ ലോകത്തിൽ അങ്ങനെയല്ല. ആത്മീയ ലോകത്തിലെ എല്ലാത്തിനും അവബോധമുണ്ട്. ഇപ്പൊ മേശ, അവിടെയുള്ള ഫർണിച്ചർ, മേശ, കസേര, വൃക്ഷം, ഇതിനെല്ലാം തന്നെ അവബോധമുണ്ട്. കല്ല്, ആ കല്ലിനും അവബോധമുണ്ട്. ആത്മീയ ലോകത്തിലെ ജഡപദാർത്ഥങ്ങളില്ല. ഈ ഭൗതിക ലോകത്തിലാണ് ഇതെല്ലാം ഉള്ളത്. ആത്മീയ ലോകത്തിലെ എല്ലാത്തിനും എന്തുണ്ട്? അവബോധമുണ്ട്. അപ്പൊ എല്ലാ ഭൗതിക ലോകങ്ങളും കൂടി ചേർന്നാലും ഭഗവാന്റെ ശക്തിയുടെ നാലിൽ ഒരു ഭാഗം മാത്രമേ ആവുന്നുള്ളൂ. ബാക്കി നാലിൽ മൂന്ന് ഭാഗവും ആ ആധ്യാത്മിക ലോകത്തിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ ആകാശത്തിൽ, ആത്മീയ ആകാശത്തിൽ, ആകാശം എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന ആകാശമല്ല, ആത്മീയ ആകാശമുണ്ട്, പരം വ്യോമം എന്ന് പറയും. ആ പരം വ്യോമത്തിലെ എണ്ണമറ്റ ആ വൈകുണ്ഠങ്ങള്, ഗ്രഹങ്ങള് ഒഴുകി നടക്കുന്നുണ്ട്. അത് വൈകുണ്ഠങ്ങളാണ്, നമ്മൾ പറയുന്ന 9 ഗ്രഹങ്ങളല്ല, വൈകുണ്ഠ ലോകങ്ങളാണ് അവിടെ ഒഴുകി നടക്കുന്നത്. ഓരോ വൈകുണ്ഠ ലോകത്തിലും നാരായണനെ വിസ്തരണം എടുത്തിട്ട് 4 വിസ്തരണങ്ങൾ സമേതനായിട്ട് അവിടെ വാഴുന്നുണ്ട്. അത് ഏതൊക്കെയാണ്? അതിനെ ചതുർവ്യൂഹം എന്ന് പറയും. 2 ചതുർവ്യൂഹങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത്, രണ്ടും ഒരേ ഒന്ന് തന്നെയാണ്. പ്രഥമ ചതുർവ്യൂഹം എന്ന് പറയുന്നത് വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ. ഇത് പ്രഥമ ചതുർവ്യൂഹം. ഇതിപ്പോൾ ഇല്ല. ഇത് ഗോലോകത്തിൽ അവർക്ക് പ്രത്യേകം പ്രത്യേകം ധാമങ്ങളുണ്ട്. ഇപ്പോഴുള്ളത് 2ാമത്തെ ചതുർവ്യൂഹമാണ്. അതും സെയിം തന്നെയാണ്, വാസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ. ഇപ്പം ഭഗവാന്റെ പ്രഥമ വിസ്തരണം എന്ന് പറയുന്നത് ബലരാമനാണ്. ഭഗവാനും ബലരാമനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഭഗവാന്റെ ഏറ്റവും വലിയ സേവകനാണ് ആര്? ബലരാമൻ. ബലരാമൻ മാത്രം മതി ഭഗവാന്റെ സേവനത്തിന്, വേറെ ആരും ആവശ്യമില്ല. അത്രയ്ക്കാണ് ബലരാമന്റെ ആ സേവക മനോഭാവം. അപ്പം സേവക ഭഗവാൻ അല്ലെങ്കിൽ സെർവിറ്റർ ഗോഡ് എന്നാണ് ബലരാമൻ അറിയപ്പെടുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ആണെങ്കിലോ സേവിയ ഭഗവാൻ, ആരെയാണോ സേവിക്കുന്നത് അതാണ് സേവിയ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആരാണോ സേവനം ചെയ്യുന്നത് അതാണ് സേവക ഭഗവാൻ. ശ്രീകൃഷ്ണ ഭഗവാൻ പരമസത്യമാണ്, പരമ ദിവ്യോത്തമ പുരുഷനാണ്. ബലരാമൻ ആണെങ്കിൽ സേവകരില് മുഖ്യനാണ്. ബലരാമന് കൃഷ്ണന് തമ്മില് നിറത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ല വെളുത്ത നിറമാണ് ബലരാമന്. ഭഗവാൻ ആണെങ്കിലും ശ്യാമസുന്ദരനാണ്, ഇല്ലേ? അത് നമുക്കറിയാവുന്നതാണ്. അതായത് ഭഗവാന്റെ അവതാരം എന്ന് പറയുമ്പോൾ അനന്തമാണ്. നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന പോലെ 10 അവതാരം അല്ല. അല്ലെങ്കിൽ ശ്രീമദ് ഭാഗവതത്തിൽ 24 അവതാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇതൊന്നുമല്ല. ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത് അനന്തമാണ്. ഓരോ യുഗത്തിലും ഓരോ ആവശ്യങ്ങൾക്കായിട്ട് ഭഗവാൻ അവതരിക്കുന്നുണ്ട്. അതുപോലെ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അവിടെയെല്ലാം ഭഗവാൻ ലീലകളാടുന്നുണ്ട്.
അവതാരവും എടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കതൊന്നും കാണാനും കേൾക്കാനും മനസ്സിലാക്കാനുള്ള യോഗ്യത നമുക്കില്ല. അതുകൊണ്ടാണ് നമുക്കതേ പറ്റി അറിയാനും സാധിക്കാത്തത്. ഇപ്പം ഒരു മെഴുകുതിരിയിൽ നിന്ന് എത്ര മെഴുകുതിരി വേണമെങ്കിലും നമുക്ക് കത്തിക്കാം, ഇല്ലേ? അതുപോലെയാണ് ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാനാണ് ആ ഒരു മെഴുകുതിരി. നമ്മൾ ആദ്യം കത്തിക്കുന്ന മെഴുകുതിരി എന്ന് പറയുന്നത് ഭഗവാനാണ്. അതിൽ നിന്ന് വീണ്ടും നമ്മൾ കത്തിക്കുന്ന മെഴുകുതിരികൾ എത്ര വേണമെങ്കിലും കത്തിക്കാം. അതുപോലെയാണ് ഭഗവാന്റെ അവതാരങ്ങൾ നിലനിൽക്കുന്നത്. അപ്പം ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത് ബലരാമനാണ്. പിന്നീട് ആ ബലരാമനിൽ നിന്ന് പ്രഥമ ചതുർവ്യൂഹം വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അതുപോലെ തന്നെ ചതുർവ്യൂഹങ്ങളില് സംഘർഷണുണ്ട്. വാസുദേവൻ സംഘർഷണൻ, ആ വാസുദേവനാണ് ശ്രീരാമനായിട്ട് വന്നത്. അതുപോലെ സംഘർഷണനാണ് ലക്ഷ്മണൻ, പ്രദ്യുമ്നൻ അനിരുദ്ധൻ, ഇവരാണ് ഭരത ശത്രുഘ്നന്മാരായിട്ട് വന്നത്. അതുപോലെ തന്നെ ഇതിലെ സംഘർഷണന് മൂല സംഘർഷണൻ എന്നറിയപ്പെടും. അത് നാരായണന്റെ രൂപത്തില് വിസ്തരണം നടത്തുന്നുണ്ട്. വൈകുണ്ഠത്തിലെ ലക്ഷ്മി നാരായണനായിട്ട് വസിക്കുന്നുണ്ട്. ഈ നാരായണനിൽ നിന്നും വീണ്ടും ചതുർവ്യൂഹം വരുന്നുണ്ട്. അതാണ് രണ്ടാമത്തെ ചതുർവ്യൂഹം ഞാൻ പറഞ്ഞത്. ദ്വിതീയ ചതുർവ്യൂഹം എന്ന് പറയും. അതും സെയിം തന്നെയാണ്, വാസുദേവൻ സംഘർഷണൻ പ്രദ്യുമ്നൻ അനിരുദ്ധൻ. വാസുദേവനാണെങ്കിലും ആത്മതത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. സംഘർഷണനാണെങ്കിൽ ശുദ്ധ അഹങ്കാരം, പ്യുവർ ഈഗോയെ സൂചിപ്പിക്കുന്നുണ്ട്. അനിരുദ്ധൻ ബുദ്ധിയെ സൂചിപ്പിക്കുന്നു. പ്രദ്യുമ്നൻ മനസ്സിനെ സൂചിപ്പിക്കുന്നു. ഇപ്പം ആ സംഘർഷണനിൽ നിന്നും വേറൊരു വിസ്തരണം വരുന്നുണ്ട്. അതായത് മഹാവിഷ്ണു, ആ മഹാവിഷ്ണുവിനെ കാരണോദയശായി വിഷ്ണു എന്ന് പറയും. അതായത് ആ മഹാവിഷ്ണുവിൽ നിന്ന് മൂന്ന് പുരുഷ അവതാരങ്ങൾ വരുന്നുണ്ട്. ഒന്ന് കാരണോദയശായി വിഷ്ണു, അതായത് മഹത്തത്വം എന്ന് പറയും. മഹത്തത്വം എന്ന് പറയുന്നത് ആത്മീയ പ്രകൃതിയാണ്. ആ മൊത്തം ആയിട്ടുള്ള ഭൗതിക ടോട്ടൽ മെറ്റീരിയൽ എനർജിയാണ് മഹത്തത്വം എന്ന് പറയുന്നത്. ആ മഹത്വത്തെ കാരണസമുദ്രം എന്ന് പറയും. വിഗോലോകത്തിലെ വിരജാ നദി എന്ന് പറയും, ഗംഗാ നദി എന്ന് പറയും. ആ കാരണസമുദ്രത്തിലെ മഹാവിഷ്ണു കാരണോദയശായി വിഷ്ണുവായിട്ട് ഉൾപോകുന്നുണ്ട്. ആ കാരണോദയശായി വിഷ്ണു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന സമയത്താണ് സൃഷ്ടിയും സംഹാരവും നടക്കുന്നത്. അപ്പം ഈ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് എടുക്കുകയും എന്ന് പറയുന്ന സമയം, ആ ഒരു ദിവസമാണ് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്ന ആ ഒരു ദിവസം. അപ്പം ഒരു പകലില് സൃഷ്ടി നടത്തും, അടുത്ത രാത്രിയില് സംഹാരം നടത്തും. ഭഗവാൻ കാരണോദയശായി വിഷ്ണു ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം, ആ ഭഗവാന്റെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴോ ഇതെല്ലാം അതേപടി ഭഗവാന്റെ ഉള്ളിൽ ഉൾപോവുക ചെയ്യുക. ഇതാണ് സൃഷ്ടിയും സംഹാരവും എന്ന് പറയുന്നത്. പിന്നീട് ഈ കാരണോദയശായി വിഷ്ണുവിൽ നിന്നും ആര് വരുന്നു? ഗർഭോദകശായി വിഷ്ണു വരുന്നുണ്ട്. അതായത് നമ്മൾ ബ്രഹ്മജ്യോതിയെ കുറിച്ച് മനസ്സിലാക്കി, ഇല്ലേ? ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ആ ആത്മീയ ആകാശം, ആത്മീയ ആകാശത്തിന്റെ ഒരു ഭാഗത്തെ ആവരണം ചെയ്ത ആത്മീയ മേഘാവൃതം കാണപ്പെടും. അതാണ് എന്താ നമ്മള് ഭൗതിക പ്രകൃതി എന്ന് പറയും, അതിനെ മഹത്തത്വം എന്ന് പറയും. അപ്പം ഈ മഹത്വത്വത്തിലാണ് പൂർണ്ണ വിസ്തരണമായ മഹാവിഷ്ണുവിന്റെ രൂപത്തില് കാരണോദയശായി വിഷ്ണുവായിട്ട് അവിടെ ശയിക്കുന്നത്. കാരണ സമുദ്രത്തില് ശയിക്കുന്നുണ്ട്. അവിടെയും ആദിശേഷൻ ബലരാമൻ ആദിശേഷനായിട്ട് ഭഗവാന് സേവനം ചെയ്യുന്നു. മെത്തയുടെ രൂപത്തില് ഭഗവാന് ശയിക്കുന്നത് ആദിശേഷന്റെ പുറത്താണ്. പിന്നീട് ഈ ബ്രഹ്മാണ്ടങ്ങളിലെല്ലാം ഞാൻ പറഞ്ഞു, കാരണോദയശായി വിഷ്ണുവിന്റെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഓരോ ബ്രഹ്മാണ്ടങ്ങളിലും ഈ കാരണോദയശായി വിഷ്ണു ഗർഭോദകശായി വിഷ്ണുവായിട്ട് ഉൾപോകുന്നുണ്ട്. ഗർഭോദകം എന്ന് പറയും. അതായത് ഈ കാരണോ ആ മഹത്തത്വത്തിന്റെ ഒരു ഭാഗം വെറും ജലം മാത്രമാണ്. അപ്പം ജലമുള്ള ഭാഗത്താണ് ശയിക്കുന്നത്, ഗർഭോദകം എന്ന് പറയും അതിന്.
ആ ഗർഭോദകത്തില് അവിടെയും ആദിശേഷൻ അനന്തന്റെ രൂപത്തില് മെത്തയായിട്ട് അവിടെ ഉണ്ട്. അതിന്റെ പുറത്ത് ഗർഭോദക ശൈ വിഷ്ണു ശയിക്കുന്നുണ്ട്. ആ ഗർഭോദക ശൈ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് താമരത്തണ്ട് വരുന്നുണ്ട്. ആ താമരത്തണ്ടിലാണ് ബ്രഹ്മാണ്ഡങ്ങളുണ്ട്. പിന്നെ താമരത്തണ്ടിന്റെ അറ്റത്ത് താമരപ്പൂവുണ്ട്. ആ താമരപ്പൂവിലെ ബ്രഹ്മാവുണ്ട്. അവിടെ ഇരുന്നാണ് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നത്. അതുകൊണ്ടാണ് ബ്രഹ്മാവ് സെക്കൻഡറി ക്രിയേറ്റർ അല്ലെങ്കിൽ ദ്വിതീയ സൃഷ്ടാവ് എന്ന് പറയുന്നു. പ്രഥമ സൃഷ്ടാവ് അല്ലെങ്കിൽ ഒറിജിനൽ സൃഷ്ടാവ് ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അവിടെ ഇരുന്ന് ബ്രഹ്മാവ് വ്യത്യസ്ത തരത്തിലുള്ള ജീവിവർഗങ്ങളെ, മനുഷ്യരുൾപ്പെടെയുള്ള ജീവിവർഗങ്ങളെ നമ്മുടെ പ്രാരബ്ധങ്ങൾക്കനുസരിച്ചിട്ട്, നമ്മളുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളെ സൃഷ്ടിക്കുകയാണ് ബ്രഹ്മാവ്. അവിടെ അവിടെ സ്ഥിതി ചെയ്തുകൊണ്ട് സൃഷ്ടി നടത്തുന്നു. അതുപോലെ തന്നെ സൂര്യചന്ദ്രന്മാരെയും മറ്റു ദേവി ദേവന്മാരെയും ഒക്കെ സൃഷ്ടിക്കുന്നുണ്ട്. മയാധ്യ ക്ഷേണ പ്രകൃതി സൂയദേശ ചരാചരം ഹേതു ജ്ഞാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അതായത് എന്റെ മേൽനോട്ടത്തിലാണ് ഭൗതിക പ്രകൃതി ഭഗവാന്റെ സഹായത്തോടെ സൃഷ്ടി നടത്തുന്നത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ ഭഗവാൻ ഇതിലൊന്നിലും ഇല്ല, ഇതിൽ എല്ലാത്തിൽ നിന്നും വിട്ട് ഭഗവാൻ സ്വതന്ത്രനായിട്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ സ്വതന്ത്രനായിട്ട് ഗോലോകധാമത്തിന് നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഇത് പറയുമ്പോൾ അതും കൂടി നമ്മൾ ഓർമ്മിക്കണം. ഇതെല്ലാം ഭഗവാന്റെ വിസ്തരണങ്ങളാണ്. ഭഗവാനിൽ നിന്നാണ് ബലരാമൻ വന്നത്. ആ ബലരാമനിൽ നിന്ന് പ്രഥമ ചതുർവ്യൂഹം വന്നു. അതിലെ സംഘർഷണമൂർത്തിയിൽ നിന്ന് വീണ്ടും സംഘർഷണൻ വന്നു. അതിൽ നിന്ന് വീണ്ടും ചതുർവ്യൂഹം വന്നു. അതിൽ നിന്ന് മൂന്ന് പുരുഷാവതാരങ്ങൾ വന്നു. ആ സംഘർഷണനിൽ നിന്ന് മഹാവിഷ്ണു അല്ലെങ്കിൽ മഹത്തത്വം, അതിൽ നിന്ന് മൂന്ന് പുരുഷാവതാരങ്ങൾ, അതിലെ കാരണോദയശ്ശേ വിഷ്ണുവിനെ കുറിച്ച് പറഞ്ഞു, ഗർഭോദയശ്ശേ വിഷ്ണുവിനെ കുറിച്ച് പറഞ്ഞു. ഇനി ക്ഷീരോദയശ്ശേ വിഷ്ണു ഉണ്ട്. അപ്പം ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ ജീവജാലങ്ങളുടെയും ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ബ്രഹ്മാണ്ടങ്ങളിലെല്ലാം ജീവജാലങ്ങളുണ്ട്. അപ്പം ഈ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളില് ഈ ഗർഭോദയശ്ശേ വിഷ്ണു പരമാത്മ ചൈതന്യമായിട്ട്, അതായത് ക്ഷീരോദയശ്ശേ വിഷ്ണുവായിട്ട് പരമാത്മ ചൈതന്യമായിട്ട് എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളില് കുടികൊള്ളുന്നുണ്ട്. അപ്പം പ്രഥമ പുരുഷൻ ആരാണ്? മഹാവിഷ്ണു, അതായത് കാരണോദയശ്ശേ വിഷ്ണു ആണ്. പ്രപഞ്ചത്തിന്റെ ഗർഭത്തിനുള്ളിലാണ് ആര് ശയിക്കുന്നത്? ഗർഭോദയശ്ശേ വിഷ്ണു ശയിക്കുന്നത്. അപ്പം ഇതേ വിഷ്ണു സൃഷ്ടിച്ചത് ഭഗവാനാണെങ്കിലും പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളില് ഉൾപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ചരാചരങ്ങളുടെ ഉള്ളില് ക്ഷീരോദയശ്ശേ വിഷ്ണുവായിട്ട് പരമാത്മ ചൈതന്യമായിട്ട് കുടികൊള്ളുന്നു. അപ്പൊ ഒരേ സമയം ഈ ബ്രഹ്മാണ്ടത്തെ പരിപാലിക്കുന്നുണ്ട്, എല്ലാ ചരാചരങ്ങളുടെ ഉള്ളില് പരമാത്മ ചൈതന്യമായിട്ട് കുടികൊള്ളുന്നുണ്ട്. അപ്പം ആദ്യം ഇതൊന്നും കൂടി പറയുക, കാരണം ഇത് വളരെ പ്രധാനമാണ്. ആദ്യമേ ബലരാമനാണ്. ബലരാമനിൽ നിന്ന് സംഘർഷണൻ, സംഘർഷണനിൽ നിന്ന് നാരായണൻ അല്ലെങ്കിൽ മഹാവിഷ്ണു, പിന്നീട് മൂലസംഘർഷണൻ, അതിൽ നിന്ന് മൂന്ന് പുരുഷാവതാരങ്ങള്, കാരണോദയശ്ശേ വിഷ്ണു, ഗർഭോദയശ്ശേ വിഷ്ണു, ക്ഷീരോദയശ്ശേ വിഷ്ണു. പിന്നെ ഈ ക്ഷീരോദയശ്ശേ വിഷ്ണുവിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും വരുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ അവതാരം എടുക്കുന്നത് ശ്വേതദ്വീപിലെ ഈ ക്ഷീരോദയശ്ശേ വിഷ്ണുവിൽ കൂടിയാണ്. അതുകൊണ്ടാണ് മായാവാദികൾ പറയുന്നത് വിഷ്ണുവിന്റെ അവതാരമാണ് കൃഷ്ണൻ, വിഷ്ണുവിന് 10 അവതാരങ്ങളെ ഉള്ളൂ എന്നൊക്കെ പറയുന്നതിന്റെ മൂല കാരണം ഇതാണ്. ഈ കാരണത്തെ കുറിച്ച് അവരും പറയുന്നില്ല. ഒരുപക്ഷെ അവർക്ക് അറിയുകയോ അറിയാതിരിക്കുകയോ അതറിയില്ല. പക്ഷെ അവര് പറയുന്നത് ഇതുകൊണ്ടാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ അവതാരം എടുക്കുന്നത് ക്ഷീരോദയശ്ശേ വിഷ്ണുവിൽ കൂടിയാണ്. അതുപോലെ തന്നെ ഈ സൃഷ്ടിയിലെ പ്രപഞ്ചത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാല്, ദേവന്മാരുടെ ആക്രമണം, സോറി, അസുരന്മാരുടെ ആക്രമണം സഹിക്കാൻ വയ്യാതെ വരുമ്പോൾ, അതുപോലെ തന്നെ ഭൗതിക ലോകത്തിൽ മനുഷ്യർക്ക് പ്രശ്നങ്ങൾ സഹിക്കാൻ വയ്യാതെ വരുമ്പോഴൊക്കെ, പിന്നെ ഭൂമിദേവി ആരെയാണ് കാണുക? നമുക്കറിയാം കംസന്റെ അനുഗ്രഹം നിഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഭൂമിദേവി ബ്രഹ്മാവിന്റെ അടുക്കൽ ചെന്ന് പരാതി പറഞ്ഞു, ദുഷ്ടന്മാരുടെ ഭാരം എനിക്ക് താങ്ങാൻ വയ്യാതായിരിക്കുന്നു, ഇതിന് എന്തെങ്കിലും പരിഹാരം കണ്ടെത്തണമെന്ന്. അപ്പോൾ ബ്രഹ്മാവ് എന്താ പറഞ്ഞത്? എനിക്ക് സാധിക്കില്ല, സൃഷ്ടി നടത്താനുള്ള അവകാശമേ എനിക്കുള്ളൂ, യഥാർത്ഥ സൃഷ്ടികർത്താവ് ഭഗവാനാണ്. നമുക്ക്
മഹാദേവന്റെ അടുത്ത് പോകാം. അപ്പൊ മഹാദേവന് പറഞ്ഞു എന്നാലേ സാധിക്കില്ല, സംഹരിക്കുന്ന ജോലി മാത്രമേ എനിക്കുള്ളൂ, അത് ഭഗവാന്റെ നിർദ്ദേശത്താലാണ് ഞാൻ ആ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പാലാഴി തീരത്ത് പോയി മഹാവിഷ്ണുവിനെ നമുക്ക് സ്തുതിക്കാം എന്ന്. അപ്പൊ അങ്ങനെ അവര് ഭൂമിദേവിയും കൂട്ടി പാലാഴി തീരത്തെ വന്നുള്ളവർക്ക് പാലാഴിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. കാരണം എന്താണ്, ബ്രഹ്മാവും ശിവനും ഒക്കെ ഈ ഭൗതിക ലോകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മാണ്ഡം എന്ന് പറയുന്നത് അവര് ഭൗതിക ലോകം തന്നെയാണ്, അത് ആത്മീയ ലോകങ്ങളല്ലാതെ. അപ്പം അവരൊക്കെ ഭൗതികത അവരെ പിടിച്ചിട്ടുണ്ട്, അതായത് മായയുടെ നിയന്ത്രണത്തിലാണ് അവരൊക്കെ. അവരൊക്കെ ഇന്ദ്രിയ നിയന്ത്രണം അവർക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. പരിപൂർണമായിട്ട് ഇന്ദ്രിയ നിയന്ത്രണം, ആത്മസംയമനം അല്ലെങ്കിൽ ഇന്ദ്രിയ നിയന്ത്രണം കൈവരിക്കാൻ സാധിച്ചവർക്ക് മാത്രമേ ഭഗവാനെ സമീപിക്കാൻ യോഗ്യത കിട്ടുകയുള്ളൂ, അല്ലാത്തവർക്ക് ആർക്കും തന്നെ. അതുകൊണ്ടാണ് ബ്രഹ്മാവിന് പോലും അങ്ങോട്ടേക്ക് പ്രവേശനം ഇല്ലാത്തത്. ആ പാലാഴിയുടെ തീരത്ത് നിന്ന് സ്തുതിക്കുക മാത്രമാണ് നമുക്ക് ഭാഗവതത്തിലുടനീളം കാണാൻ സാധിക്കും. പാൽക്കടലിന്റെ തീരത്ത് നിന്ന് പുരുഷ സൂക്തം ചൊല്ലി അവരെ സ്തുതിച്ചാണ്, അതും ചിലപ്പോഴേ ഭഗവാൻ പ്രത്യക്ഷമാകുള്ളൂ, ഇല്ലെങ്കിൽ അശരീരികൾക്ക് മാത്രമാണ് ചെയ്യുന്നത്. അപ്പം ബ്രഹ്മാവിന് പോലും ഭഗവാനെ നേരിട്ട് ദർശനം എടുക്കാനുള്ള യോഗ്യതയില്ല. അത് എന്തുകൊണ്ടാണ്? ബ്രഹ്മാവ് സൃഷ്ടിക്ക് വേണ്ടി ബ്രഹ്മാവിന്റെ രജോ ഗുണമാണ് എന്ന് വെച്ചിട്ട് ബ്രഹ്മാവ് രജോ ഗുണി എന്നല്ല അർത്ഥം. വിഷ്ണുവിന് സത്വ ഗുണമാണ്, പരിപാലിക്കണമെങ്കിൽ സത്വ ഗുണം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് വിഷ്ണുവിന് സത്വ ഗുണമാണ്, ശിവന് തമോ ഗുണമാണ്. കാരണം ശിവൻ സംഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നിയോഗിച്ചിരിക്കുന്നത് എന്ന് വെച്ചിട്ട് ശിവൻ തമോ ഗുണി എന്നല്ല. ഈ മൂന്ന് ഗുണം ഈ മൂന്ന് പേർക്കും അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നതിനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവരൊക്കെ അതിനു അപ്പുറത്താണ്. പക്ഷെ ഈ സൃഷ്ടിയെ സൃഷ്ടിക്കുകയും ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് സൃഷ്ടിക്കണം, അതിനെ മെയിൻറ്റെയിൻ ചെയ്യണം, പിന്നീട് ആ സംഹാരത്തിന്റെ സമയത്ത് അതിനെ സംഹരിക്കുകയും വേണം. അതിനുള്ള ശക്തി ഇവർക്ക് മൂന്ന് പേർക്കും കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ത്രിഗുണങ്ങൾ മൂന്ന് പേരിലും കാണപ്പെടുന്നത്. സത്വം, രജസ്, തമസ്, ത്രിമൂർത്തികൾക്ക്, ബ്രഹ്മ വിഷ്ണു മഹേശ്വരർക്ക് ഈ ഗുണത്തിൽ അവര് അറിയപ്പെടുന്നത്. അവരും ഗുണാതീതരാണ്, പക്ഷെ അവരുടെ ഡ്യൂട്ടിക്ക് വേണ്ടിയാണ് അവരോരോ ഗുണം സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഭഗവാനെ മുഖാമുഖം ദർശിക്കണമെങ്കിൽ നമ്മൾ ഈ ഭൗതികതയിൽ ഒട്ടും നിന്നാൽ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ നമുക്കും യോഗ്യത കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭക്തിയുടെ സേവനം ചെയ്ത് ഇതൊരു പ്രാക്ടിക്കലാണ്, തിയറി അല്ല, പ്രാക്ടിക്കലാണ്. തിയറിയാണ് നമ്മൾ കേൾക്കുന്ന ക്ലാസ്സുകളൊക്കെ, പ്രാക്ടിക്കലാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രാക്ടിക്കല് നല്ലവണ്ണം അറ്റൻഡ് ചെയ്ത് നമ്മൾ 100% മാർക്ക് വാങ്ങിച്ച് ഈ ഭൗതികതയോടെ നമ്മളെ വിരക്തി പരിപൂർണമായിട്ട് കൈവരിച്ചെങ്കിൽ മാത്രമേ നമുക്കും ഭഗവാനെ മുഖാമുഖം കാണാനും ഭഗവാന്റെ ലോകത്തിൽ ചെന്ന് ഭഗവാന്റെ ധാമത്തിൽ ചെന്ന് ഭഗവാന് സേവനം ചെയ്യാനും ഡയറക്റ്റ് ആയിട്ട് സേവനം ചെയ്യാനും നമ്മൾക്ക് അവസരം കിട്ടുകയുള്ളൂ. ഇത് നമ്മൾ പ്രത്യേകം ഓർമ്മിക്കണം. അപ്പൊ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളുടെ സാധന നമ്മൾ ശക്തിപ്പെടുത്തേണ്ടത്. അപ്പൊ ഭഗവാന്റെ മൂന്ന് പുരുഷാവതാരങ്ങള് ഇതാ ശ്രീമദ് ഭാഗവതത്തിനും ഭഗവത്ഗീതയിലൊക്കെ ഇതേ കുറിച്ച് പറയുന്നുണ്ട്. ഭാഗവതം 1:11 പറയുന്നുണ്ട്. അഹോ സനാഥ ഭവതാസ്മയത്രയം ദ്രൈവിഷ്ടപാനാമപി ദൂരദർശനം പ്രേമസ്മിതസ്നിഗ്ധ നിരീക്ഷണാനനം പശ്യേമ രൂപം തവ സർവസൗഭഗം. അതിനിവിടെ ഭാവാർത്ഥത്തിലെ ശ്രീല പ്രഭു അത് എടുത്തു പറയുന്നുണ്ട്. ശുദ്ധഭക്തർക്ക് മാത്രമേ ഭഗവാനെ ഭഗവാന്റെ അനശ്വരമായ സ്വകീയ രൂപം, സ്വകീയ രൂപം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ യഥാർത്ഥ രൂപം, അതായത് അതീന്ദ്രിയവും സർവ അതിശയവും ആത്മജ്ഞാനപരവുമായിട്ടുള്ള രൂപത്തെ ദർശിക്കുവാന് സാധിക്കുകയുള്ളൂ. ഭഗവാൻ ഒരിക്കലും നിർവ്യക്തികനാകുന്നില്ല, പരമ ദിവ്യോത്തമ പുരുഷനാണ്. ഉന്നതരായ സ്വർഗലോക നിവാസികൾക്ക് പോലും അപ്രാപ്യമാണ് ഭഗവത് ദർശനം. അത് നമ്മളെ പോലുള്ള സാധാരണ മനുഷ്യർക്ക് നോക്കൂ, ഇതാണ് ഭഗവാന്റെ മേഴ്സി എന്ന് പറയുന്നത്. അവർക്ക് പോലും അപ്രാപ്യമാണ്, അവരൊക്കെ ഉന്നത ലോകത്തിൽ വസിക്കുന്നവരാണ്. എന്നിട്ട് പോലും അവർക്ക് ഭഗവാനെ നേർക്കുനേരെ കാണാനുള്ള യോഗ്യതയില്ല. ഏറ്റവും താഴെയുള്ള ലോകത്തിൽ വസിക്കുന്ന മനുഷ്യർക്ക്, സാധാരണ മനുഷ്യർക്ക് ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ ദർശിക്കാനുള്ള യോഗ്യത നേടാന് സാധിക്കുന്നു. പക്ഷെ കഷ്ടമെന്ന് തന്നെ പറയാം, ആർക്കും ഇതിന്റെ താല്പര്യം വരുന്നില്ല അല്ലെ. ഒരു സുവർണ അവസരമാണ് നമുക്ക് തന്നിരിക്കുന്നത് നമുക്ക് രക്ഷപ്പെടാനായിട്ട്.
അപ്പം ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണാംശമായ ബ്രഹ്മദേവനോ മറ്റു ദേവന്മാരോ വിഷ്ണു ഭഗവാനെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? ശ്വേതദ്വീപിലെ, അതാണ് പാൽക്കടൽ അല്ലെങ്കിൽ പാലാഴി എന്ന് പറയുന്നത്, ശ്വേതദ്വീപ്. അവിടെയാണ് ക്ഷീരോപശ്യായി വിഷ്ണു അനന്തന്റെ പുറത്ത് ശയിക്കുന്നത്. അപ്പൊ ആ ശ്വേതദ്വീപും ആ പ്രപഞ്ചത്തിനുള്ള ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന വൈകുണ്ഠ ലോകത്തിന്റെ ശരി പകർപ്പാണ്. പക്ഷെ അവർക്ക് ഈ ശ്വേതദ്വീപിൽ പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. അവര് പാലാഴിയുടെ തീരത്ത് നിലകൊണ്ട് ക്ഷീരോപശ്യായി